എലത്തൂർ ട്രെയിൻ തീവപ്പ് കേസിലെ പ്രതി ഷാരൂഖ് സെയ്ഫിക്ക് കേരളത്തിൽ നിന്നുള്ള സഹായം കിട്ടിയോ എന്ന് അന്വേഷിക്കണമെന്ന് കസ്റ്റഡി അപേക്ഷയിൽ ആവശ്യം. തീവ്രവാദ ബന്ധം ഉൾപ്പെടെ ഉണ്ടോ എന്ന് പരിശോധിക്കണം. ഷാരൂഖിനെ സംസ്ഥാനത്തിനകത്തും പുറത്തും എത്തിച്ച് തെളിവെടുപ്പ് നടത്തണമെന്നും കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നു. ഷിതാ ജഗത്ത് ചേരുന്നു വിവരങ്ങളുമായി. ഷിതാ, കസ്റ്റഡിയിലുള്ള ഷാരൂഖ് സെയ്ഫിയുടെ ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ കസ്റ്റഡി അപേക്ഷയിലെ വിവരങ്ങൾ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് കസ്റ്റഡി അപേക്ഷയിൽ പോലീസ് ആവശ്യപ്പെട്ടിട്ടുള്ളത്? ഫാർഷ, ഇന്നലെ ഷാരൂഖ് സെയ്ഫിയെ കസ്റ്റഡിയിൽ ലഭിക്കാനായി അന്വേഷണ സംഘം ലഭിച്ച കസ്റ്റഡി അപേക്ഷയിലെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ 14 ദിവസത്തെ കസ്റ്റഡി വേണമെന്നുള്ളതായിരുന്നു ഈ കാര്യത്തിൽ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരുന്നത്. 11 ദിവസത്തെ കസ്റ്റഡി അനുവദിക്കുകയും ചെയ്തു. പ്രധാനമായും ഇതിന് പറഞ്ഞിരിക്കുന്ന കാര്യം എന്നുള്ളത്, ഈ പ്രതിയെ സംസ്ഥാനത്തിനകത്തും പുറത്തും എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. അതിന് കുറച്ച് കാലതാമസം എടുക്കുമെന്നുള്ളതായിരുന്നു. അതിനുവേണ്ടിയാണ് അത്രയും നീട്ടിയുള്ള ഒരു കസ്റ്റഡി കാലാവധി അന്വേഷണ സംഘം ആവശ്യപ്പെട്ടത്. മറ്റൊന്ന്, ഈ കേസിൽ പല കാര്യങ്ങളും അന്വേഷിക്കാനുണ്ട്. തീവ്രവാദ ബന്ധം ഉണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ട്. അക്കാര്യത്തിൽ ഇതുവരെ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. അക്കാര്യം ഉൾപ്പെടെ അന്വേഷിക്കണമെന്നുള്ളതും കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഡൽഹിയിൽ നിന്ന് കേരളത്തിലെത്തിയാണ്, കേരളത്തിലെ ഒരു ട്രെയിനിലാണ് ഇയാൾ ഇക്കാര്യം ചെയ്തിരിക്കുക, ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെത്തിയപ്പോൾ ഇയാൾക്ക് കേരളത്തിൽ നിന്ന് സഹായം ലഭിച്ചോ, പ്രാദേശികമായുള്ള സഹായങ്ങൾ എന്തെങ്കിലും ലഭിച്ചോ എന്നുള്ള കാര്യം അന്വേഷിക്കേണ്ടതുണ്ടെന്നും ഈ കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നിർത്തിക്കൊണ്ടുള്ള ഒരു കസ്റ്റഡി അപേക്ഷയാണ് അന്വേഷണ സംഘം നൽകിയത്. ഇപ്പോഴും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. വിശദമായ തെളിവെടുപ്പ് വേണമെന്നുള്ള കാര്യവും അന്വേഷണ സംഘം ഇതിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ചോദ്യം ചെയ്യലിന് ശേഷം പല കാര്യങ്ങളിൽ ഇയാളിൽ നിന്നും മൊഴികൾ പുറത്തു വരാനുണ്ട്. ഇന്ന് രാവിലെ നടത്തിയ അന്വേഷണത്തിൽ അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിലാണ് ഈ പെട്രോൾ വാങ്ങിയത് ഇവിടെ നിന്നും ഷൊർണൂരിൽ നിന്നാണെന്നുള്ള വിവരം അന്വേഷണ സംഘത്തിന് മൊഴിയായി ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെയുള്ള ഷൊർണൂരിലെ ആളുകൾ, പമ്പിലുള്ള ഉടമകൾ അത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിലാണ് ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് കൂടെ അന്വേഷണം അല്ലെങ്കിൽ തെളിവെടുപ്പ് നടത്തുമെന്നുള്ള കാര്യം നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിനുവേണ്ടി ഒരു പക്ഷേ ഷൊർണൂരിൽ ഉൾപ്പെടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്താനാണ് സാധ്യത. ഇന്നിനി വൈകിട്ട് തെളിവെടുപ്പ് ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത് മുറയ്ക്ക് തന്നെ തെളിവെടുപ്പ് നടത്തുമെന്നുള്ള കാര്യമാണ് അന്വേഷണ സംഘം പറഞ്ഞിരിക്കുന്നത്. ആദ്യം എലത്തൂരിലാണോ അതോ ഷൊർണൂരിൽ എത്തിച്ചാണോ തെളിവെടുപ്പ് നടത്തുക എന്നുള്ള കൂടെ അറിയേണ്ടതുണ്ട്. വിശദമായ ഒരു ചോദ്യം ചെയ്യൽ തന്നെയാണ് ഈ സമയമായിട്ടും അന്വേഷണ സംഘം നടത്തുന്നത്. രാവിലെ മുതൽ തന്നെ ADGP ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അവർ ഇവിടെ തുടരുകയാണ്, ചോദ്യം ചെയ്യൽ തുടരുകയുമാണ്. പല ചോദ്യങ്ങൾക്കും ഇയാളുടെ ഭാഗത്തുനിന്ന് വ്യക്തമായ മൊഴി ഇവർക്ക് ലഭിച്ചിട്ടില്ല, ഉത്തരം ലഭിച്ചിട്ടില്ല. അതിൽ പ്രധാനമായും പ്രതി കുറ്റം സമ്മതിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒറ്റയ്ക്കാണെന്നുള്ള വിവരം തന്നെയാണ് നൽകുന്നത്. മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ് നൽകുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് അന്വേഷണം ഇപ്പോൾ വ്യാപിപ്പിക്കുന്നത്. അതായത് പ്രതി ഇന്ന് ഞായറാഴ്ച പുലർച്ചെ ഷൊർണൂരിലെത്തി, സമ്പർക്കാന്തി ട്രെയിനിൽ ഡൽഹിയിൽ നിന്നും ഷൊർണൂരിലെത്തി എന്നാണ് പറഞ്ഞത്. അവിടെ ആ സമയത്ത് പിന്നീട് വൈകിട്ടാണ്, 6:58 അവിടെ നിന്നും ട്രെയിൻ പുറപ്പെടുന്നത്. അതുവരെയുള്ള സമയം ഇയാൾ എവിടെയായിരുന്നു, എന്ത് ചെയ്തു, ഇയാൾക്ക് ആ സമയത്ത് മറ്റെവിടെ നിന്നെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ, പെട്രോൾ വാങ്ങുമ്പോൾ ഇയാളുടെ കൂടെ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ, അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ആരെങ്കിലും ഉണ്ടായിരുന്നോ, ട്രെയിനിൽ കയറുമ്പോൾ മറ്റാരെങ്കിലും കൂടെ ഉണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷണ സംഘം അന്വേഷിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള CCTV ദൃശ്യങ്ങൾ, ഈ പമ്പിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളും കൂടെ ശേഖരിച്ചിട്ടുണ്ട്. തീർച്ചയായും, പോലീസിന് ഒരുപാട് കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോഴും മൊഴിയെടുപ്പ് തുടരുകയാണെന്ന് ഷിത റിപ്പോർട്ട് ചെയ്തു. ഈ ഒരു ഘട്ടത്തിൽ ഇന്ന് ഒരു തെളിവെടുപ്പിനുള്ള സാധ്യത എത്രത്തോളമാണ് ഷിത? ഫർഷ, അതിൽ നമുക്ക് ഇപ്പോഴും അക്കാര്യത്തിൽ ഒരു ഉറപ്പും അല്ലെങ്കിൽ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. ഇന്ന് തെളിവെടുപ്പ് നടത്തുമോ അതോ അടുത്ത ദിവസങ്ങളിലാണോ ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. അന്വേഷണ സംഘം ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ആ ചോദ്യം ചെയ്യലിൽ ഒരു ഏകദേശ രൂപമായതിന് ശേഷം തെളിവെടുപ്പ് നടത്തിയാൽ മതി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു തീരുമാനം. അതുകൊണ്ടാണ് കസ്റ്റഡി ഒരു പക്ഷേ ഇന്ന് വൈകിട്ടോ അല്ലയോ നാളെയോ ഉണ്ടാകുമെന്നുള്ള കാര്യം നമ്മളിപ്പോൾ പറയുന്നത്. ആ വിശദമായ ചോദ്യം ചെയ്യൽ തന്നെ പ്രതി ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നുണ്ട്, കുറ്റം സമ്മതിച്ചു എന്നതാണ് പോലീസിന്റെ ഭാഷ്യം. പക്ഷേ അതിനൊപ്പം തന്നെ മറ്റ് പല ചോദ്യങ്ങൾക്കും കൂടെ ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. അതിൽ ഇങ്ങനെ ഒരു ആസൂത്രണം ചെയ്തു എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുള്ളത്. അതുകൊണ്ടാണ് ഈ കസ്റ്റഡി അപേക്ഷയിൽ സംസ്ഥാനത്തിനകത്തും പുറത്തും എത്തിച്ച് തെളിവെടുപ്പ് നടത്തണം, ഒപ്പം തന്നെ മറ്റ് പ്രാദേശികമായുള്ള സഹായങ്ങൾ ലഭിച്ചു, കേരളത്തിൽ നിന്ന് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചു എന്നതുൾപ്പെടെയുള്ള അന്വേഷണം വേണമെന്നുള്ള കാര്യം ഈ സംഘം കസ്റ്റഡി അപേക്ഷയിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അതായത് അന്വേഷണ സംഘം ഇപ്പോഴും കരുതുന്നത് ഇത് ഇയാൾ ഒറ്റയ്ക്ക് ചെയ്തതല്ല, ഇതിന് കൃത്യമായുള്ള ആസൂത്രണം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ നടക്കുന്നത്. ഫരിഷ.